Hi viewers, welcome to Sumi's kitchen. ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഒത്തിരി പേർക്ക് ഒരു സംശയമുണ്ട് തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ എന്തോരം മൂക്കണം എന്നൊക്കെ. ഇന്ന് നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിക്ക്, നാടൻ ചിക്കൻ കറിക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയാണ്. അതിനുവേണ്ടി തേങ്ങ അരമുറി, കാഷ്നട്ട് ഒരു 3-4-5 കാഷ്നട്ട് ഒന്ന് പൊളിച്ചിട്ടത്. നമുക്കിനി ഇത് വറുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഫുള്ളിലിടണ്ട, ഒരു മീഡിയത്തിൽ കിടന്നാൽ മതി. ചെറുതായിട്ട് ചുമന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തേങ്ങ നന്നായിട്ട് വറന്നു കഴിഞ്ഞു. നല്ല ബ്രൗൺ കളറായി. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, ഇതിന് പാകത്തിന് മല്ലിപ്പൊടി മതി. മല്ലിപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ മല്ലിപ്പൊടി ഇട്ട് കുറച്ചു നേരം നമുക്ക് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാം. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തു, കാരണം നന്നായിട്ട് കറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചിക്കന്റെ മസാലയ്ക്കുള്ള തേങ്ങയായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയാണ് തേങ്ങ വറുക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു വേഴ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.